നമസ്കാരം. ചക്കയുമായി വീട്ടിലെത്തിയ യുവതി മരിച്ചു വീണു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് വീട്ടിൽ നിന്നും കഷ്ടി 20 മീറ്ററോളം അകലത്തിലുള്ള അയൽവാസി കാരിക്കോട് എൽദോസിൻ്റെ പുരയിടത്തിൽ നിന്നും ചക്ക ഇട്ടുകൊണ്ടുവരുന്നതിനായി നിഷിത വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. ഏതാണ്ട് 20 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ചക്കയിട്ട് വീട്ടിലെത്തുകയും ചെയ്തു. തുടർന്ന് കനാലിൽ പോയി കുളി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നിഷിത ചക്ക മുറിക്കുവാൻ ആരംഭിച്ചത്. പിന്നാലെ ബോധം കെട്ടു വീഴുകയായിരുന്നു. പരിഭ്രാന്തരായ വീട്ടുകാർ ഉടൻ തന്നെ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ഇവിടെ നടത്തിയ രക്തപരിശോധനയിലാണ് വിഷബാധ ഏറ്റതായി സ്ഥിരീകരിച്ചത്. പിന്നീട് ദേഹപരിശോധന നടത്തിയപ്പോഴാണ് കയ്യിൽ പാമ്പ് കടിച്ചതുപോലെയുള്ള പാട് ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് നിഷിതയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചുവെങ്കിലും പരിശ്രമം വിഫലമായി. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 2 മണിയോടെ മരിക്കുകയായിരുന്നു. ഏറാമ്പ്ര പാലക്കോട് അനസിലിൻ്റെ ഭാര്യ 36-കാരിയായ നിഷിതയാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവമുണ്ടായത്. അണലിയാണ് നിഷിതയെ കടിച്ചതെന്നാണ് വിലയിരുത്തൽ. കാര്യമായ മുറിവോ വേദനയോ ഇല്ലാതിരുന്നതും അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാതിരുന്നതുമാണ് നിഷിതയ്ക്ക് വിഷബാധയേറ്റ വിവരം പുറത്തറിയാൻ വൈകിയത്. നിലത്ത് വീണ ചക്കയെടുക്കാൻ തുനിഞ്ഞപ്പോൾ കയ്യിൽ പാമ്പ് കടിക്കുകയായിരുന്നിരിക്കാമെന്നും കടി കാര്യമായി ഏൽക്കാത്തതിനാൽ കാര്യമായ മുറിവുണ്ടാവുകയോ രക്തം പൊടിയുകയോ ചെയ്തിരിക്കാനിടയില്ലെന്നും ഇതാവാം വിഷബാധയേറ്റ വിവരം നിഷാദ അറിയാതെ പോകാൻ കാരണമെന്നുമാണ് മെഡിക്കൽ സംഘത്തിൻ്റെ അനുമാനം. എന്നാൽ ഭാര്യയുടെ ദുർവിധി അറിഞ്ഞ ഭർത്താവ് അൻസിൽ ഇന്നലെ സൗദിയിൽ നിന്നും നാട്ടിലെത്തിയിട്ടുണ്ട്. മുഹമ്മദ് ഇൻസാം, മുഹമ്മദ് ഇർഫാൻ, നൂറ ഫാത്തിമ എന്നിവർ മക്കളാണ്. വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.